ഹായ് കൂട്ടുകാരെ, നമ്മുടെ സയൻസ് ആവർത്തന ചോദ്യങ്ങളുടെ പഠനത്തിൻ്റെ 8-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഓൾറെഡി നമ്മൾ 7 ചോദ്യപേപ്പറുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് പഠിച്ച് കഴിഞ്ഞു. അതായത് 140 സയൻസ് ആവർത്തന ചോദ്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ 8-ാമത്തേത് കംപ്ലീറ്റ് ആവും. ടോട്ടൽ നമ്മൾ 160 ചോദ്യങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഈ ഒരു സെക്ഷൻ ഫോളോ ചെയ്യണം. സയൻസിൽ നിന്ന് ചോദ്യങ്ങൾ ഒരുപാട് ആവർത്തിച്ച് തന്നെ വരുന്നുണ്ട്. കൃത്യമായിട്ട് ഈ ഒരു സെക്ഷൻ പഠിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വരാൻ പോകുന്ന എക്സാംസിൽ ഒരു 20 എക്സാംസാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ, അപ്പോൾ യൂണിവേഴ്സിറ്റി എൽജിഎസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ തുടങ്ങിയത്. ഏറ്റവും കുറഞ്ഞത് ഒരു 12 മുകളിൽ മാർക്ക് നിങ്ങൾക്ക് സിംപ്ലി സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഉറപ്പായിട്ടും നമ്മൾ ഡെയിലി ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ സയൻസ് ക്ലാസ്സുകളും അതുപോലെ തന്നെ സയൻസിൻ്റെ ആവർത്തന ചോദ്യങ്ങൾ സെക്ഷനും കാണാനായിട്ട് ശ്രമിക്കുക. ഇന്ന് തന്നെ ഞാൻ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. നമ്മൾ PYQ ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പഴയ ചോദ്യങ്ങൾ ഇപ്പോഴും പുതിയ രീതിയിൽ ചോദിക്കുന്നുണ്ട് എന്നുള്ളത്. പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നിന്ന് ഇപ്പോഴും നിങ്ങൾക്ക് മാർക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന കൂട്ടുകാരെല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ഇടാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഒരു കമൻറ്റ് ഇട്ട് സ്നേഹം അറിയിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. പീരിയോഡിക് ടേബിളിൻ്റെ 101-ാമത്തെ മൂലകത്തിൻ്റെ പേരെന്താണ്? അപ്പോൾ പീരിയോഡിക് ടേബിളിൽ 101-ാമത്തെ മൂലകം ഏതാണ്? മെൻഡലേവിയം. ഏതാണ്? മെൻഡലേവിയം. പീരിയോഡിക് ടേബിളിൻ്റെ 101-ാമത്തെ മൂലകത്തിൻ്റെ പേര് ചോദിച്ചാൽ അത് മെൻഡലേവിയമാണ്. പിന്നെ കൂട്ടുകാരെ, രണ്ട് കാര്യങ്ങളോട് പറയാനുണ്ട്. ഒന്ന്, എനിക്ക് ശകലം സ്പീഡ് കൂടുതലാണ് എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് സ്ലോ ആയിട്ടാണ് ഇന്നത്തെ ക്ലാസ് എടുക്കുക. 2, നമ്മുടെ ചെയ്യുന്ന വീഡിയോയ്ക്ക് നിങ്ങൾ പ്ലേ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ക്ലാരിറ്റി അല്ലെങ്കിൽ ക്വാളിറ്റി ഫീൽ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ദയവേത് നിങ്ങളുടെ യൂട്യൂബിൽ തന്നെ ക്വാളിറ്റി കൂട്ടിയിടാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അങ്ങനെ കൂട്ടിയിടാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എന്തായാലും ഞാൻ മാക്സിമം ക്വാളിറ്റിയിലാണ് ഇത് അപ്ലോഡ് ചെയ്ത് വിടുന്നത്. അപ്പം ആ ഒരു മൊമെൻറ്റിൽ നിങ്ങൾക്ക് അങ്ങനെ 144 പിയിലൊക്കെ ആയിരിക്കും ഒരുപക്ഷെ കാണുക. അതുകൊണ്ടാവും മിക്കവാറും ക്വാളിറ്റി ഫീൽ ചെയ്യാത്തത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ പോയി എഡിറ്റ് ചെയ്തിട്ട് ഒരു 480 മാറ്റിയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ പീരിയോഡിക് ടേബിളിൻ്റെ 101-ാമത്തെ മൂലകം ചോദിച്ചാൽ ഏതാണ്? മെൻഡലേവിയമാണ്. യഥാർത്ഥ പ്രതിബിംബം രൂപീകരിക്കുന്ന ദർപ്പണം ഏതാണ്? ഇപ്പോൾ കോൺകേവ് ദർപ്പണമാണ് കേട്ടോ യഥാർത്ഥ പ്രതിബിംബം രൂപീകരിക്കുന്നത്. കോൺകേവ്, കോൺകേവിൻ്റെ കോൺ അങ്ങ് മാറ്റി വെച്ചാൽ കേവ് സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെയാണ്? സിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. യഥാർത്ഥ പ്രതിബിംബം ഇംഗ്ലീഷിലോട്ട് മാറ്റി കഴിയുമ്പോഴത്തേനെന്താവും? കറക്റ്റ് പ്രതിബിംബം എന്ന് വരില്ലേ. അപ്പോൾ കറക്റ്റിൻ്റെ സി തുടങ്ങുന്നതും സി ആണ്. അപ്പം കറക്റ്റ് പ്രതിബിംബം കാണിക്കുന്നത് ഇത് തന്നെയാണ്, സി തന്നെയാണ്. അപ്പോൾ കോൺകേവ് ആണെന്ന് കറക്റ്റ് പ്രതിബിംബം കാണിക്കുന്നത് എന്ന് ഓർത്തിരിക്കാം. ഇനി സമതല ദർപ്പണത്തിനെ കുറിച്ച് ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന്, സമതല ദർപ്പണത്തിനെ കുറിച്ച് പഠിച്ചത് എന്താണ്? നമ്മുടെ പാർശ്വിക വിപര്യയം ഉണ്ടാക്കുന്നു എന്ന് പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ സമതല ദർപ്പണത്തിൽ പ്രകാശം പ്രതിഫലിക്കുന്നു എന്ന് പഠിച്ചിട്ടുണ്ട്. മിഥ്യാ പ്രതിബിംബമാണ് സമതല ദർപ്പണത്തിൽ ഉണ്ടാകുന്നത് എന്ന് പഠിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ചോദ്യത്തിൽ നിന്ന് പഠിച്ചതാണ്. അപ്പോൾ ഞാൻ ഈ സമതല ദർപ്പണം എപ്പോൾ കണ്ടാലും ഈ ഒരു കാര്യം ആവർത്തിച്ച് പറയാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. ദെൻ അടുത്ത ഒരു കാര്യം, നമ്മൾ സമതല ദർപ്പണത്തിനെ കുറിച്ച് അടുത്തൊരു ചോദ്യം കണ്ടത് എന്തായിരുന്നു? ഈ കഴിഞ്ഞ് കമ്പനി ബോർഡ് LGSന് ചോദിച്ച ചോദ്യമാണ്, 2 സമതല ദർപ്പണങ്ങൾ ചുവട് അടുപ്പിച്ച് വെച്ചിരിക്കുകയാണ്, അപ്പം ഏതാങ്കിളിൽ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രതിബിംബം, ഒരു വസ്തുവിൻ്റെ പ്രതിബിംബം ഈ 2 സമതല ദർപ്പണങ്ങൾ ഏതാങ്കിളിൽ വെച്ച് കഴിഞ്ഞാലാണ് കിട്ടുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എത്ര ഡിഗ്രി ആംഗിളിലാണ് ഏറ്റവും കൂടുതൽ പ്രതിബിംബങ്ങൾ ഉണ്ടാക്കുന്നത് എന്നായിരുന്നു ചോദ്യം. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണ്? 30 കേട്ടോ. അത് കറക്റ്റായിട്ട് ഓർത്താണ്, ഒരുപക്ഷെ ഇനിയും ആവർത്തിക്കപ്പെടും. അടുത്ത ചോദ്യം, ധവളപ്രകാശം ഹടകവർണ്ണങ്ങളായിട്ട് വേർതിരിയുന്ന പ്രതിഫാസം ഏതാണ്? പ്രകീർണനമാണ് കേട്ടോ. ഏതാണ്? പ്രകീർണനം. ധവളപ്രകാശം ഹടകവർണ്ണങ്ങളായിട്ട് വേർതിരിയുന്ന പ്രതിഫാസം ഏതാണ്? പ്രകീർണനമാണ്. ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം ചോദിച്ചാൽ ഏതാണ്? ഹൈഡ്രജനാണ്. ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം ഹൈഡ്രജൻ. ശുദ്ധജലത്തിൻ്റെ pH മൂല്യം 7 ആവർത്തന ചോദ്യമാണ്, കറക്റ്റായിട്ട് പഠിച്ചോണം. ശുദ്ധജലത്തിൻ്റെ pH മൂല്യം ചോദിച്ചാൽ അത് എത്രയാണ്? 7. മൈക്രോഫോണിൽ എന്ത് ഊർജ്ജമാറ്റമാണ്? മൈക്രോഫോണിൽ നമ്മുടെ ശബ്ദത്തിനെ എന്താക്കുന്നു? വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്നു. ശബ്ദോർജ്ജം വൈദ്യുതോർജ്ജമാവുന്നു. പ്രവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂളാണ് കേട്ടോ. പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂളാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ചോദിച്ചാൽ ഏതാണ്? ബുധനാണ് കേട്ടോ. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ചോദിച്ചാൽ അത് ബുധൻ ആണ്. വായുവിൽ ശബ്ദത്തിൻ്റെ വേഗത 340 മീറ്റർ/സെക്കൻഡ്. ഒരു സെക്കൻഡിൽ 340 മീറ്റർ. വായുവിൽ ശബ്ദത്തിൻ്റെ വേഗത ചോദിച്ചാൽ 340 മീറ്റർ/സെക്കൻഡ്. ബോക്സൈറ്റ് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഒരുപാട് നമ്മൾ കണ്ടു. ഏതാണ്? അലൂമിനിയത്തിൻ്റെയാണ്. ബോക്സൈറ്റ് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? അലൂമിനിയത്തിൻ്റെയാണ്. ഇപ്പോൾ പീരിയോഡിക് ടേബിളിൽ 101-ാമത്തെ മൂലകം മെൻഡലേവിയമാണ്.
ഇനി യഥാർത്ഥ പ്രതിബിംബം രൂപീകരിക്കുന്നത് കറക്റ്റ് പ്രതിബിംബം കോൺ കേവ് ആണ്, കേവ് ആണ് എന്നോർത്തിരിക്കുക. ധവളപ്രകാശം ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസമാണ് എന്ത്? പ്രകീർണനം. ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം ചോദിച്ചാൽ അത് ഹൈഡ്രജൻ ആണ്. ശുദ്ധജലത്തിൻ്റെ പി എച്ച് മൂല്യം 7. മൈക്രോഫോണിലെ ഊർജ്ജമാറ്റം ചോദിച്ചാൽ ശബ്ദോർജ്ജം വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്നു. പ്രവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? ജൂളാണ്. പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂളാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ചോദിച്ചാൽ അത് ബുധനാണ്. വായുവിൽ ശബ്ദത്തിന്റെ വേഗത ചോദിച്ചാൽ 340 മീറ്റർ പെർ സെക്കൻഡ് ആണ്. 340 മീറ്റർ പെർ സെക്കൻഡ്. ബോക്സൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? അലൂമിനിയത്തിന്റെയാണ് കേട്ടോ. ബോക്സൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? അലൂമിനിയത്തിന്റെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു സെറ്റിലേക്ക് പോവാം. കണ്ണുകളുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ജീവകം നമുക്ക് നേരിട്ട് തന്നെ അറിയാം. ഏതാണ്? ജീവകം സി ആണ് അല്ലെ. ജീവകം സി ആണ്. ജീവകം ഡിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ചോദിച്ചാൽ ഏതാ പിള്ളേരെ? റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ അല്ലേ. അല്ലേ, ആ ജീവകം സിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമുണ്ടോ? പറഞ്ഞേ. സ്കർവി അല്ലേ. സ്കർവി അല്ലേ. ഓക്കെ, ഇനി ജീവകം ബിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ആ ബെറി ബെറി കേട്ടോ. അപ്പോൾ ഓർത്തിരിക്കുക, കറക്റ്റ് ആയിട്ട് തന്നെ ഓർത്തിരിക്കുക. ജീവകം എയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് ഇത്, ആ നിശാന്തത. അതുപോലെ തന്നെ ജീവകം എയുടെ തുടർച്ചയായിട്ടുള്ള അഭാവം മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് ഏത്? സിറോഫ്താൽമിയ. ഈ രണ്ട് ചോദ്യങ്ങളും ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. ദെൻ അടുത്ത് ചോദിച്ചിരിക്കുന്ന ജീവകം സിയുടെ ശാസ്ത്രീയ നാമം ചോദിച്ചിട്ടുണ്ട്. നിങ്ങളത് കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ദെൻ ജീവകം ഡിയുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗം ചോദിച്ചാൽ അത് റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ, അത് ഓർത്തിരുന്നോണം കേട്ടോ. ദെൻ മനുഷ്യ ഹൃദയത്തിന് എത്ര അറകളുണ്ട്? 4 അറകളാണ് ഉള്ളത്. ക്ഷയരോഗത്തിന് കാരണമായിട്ടുള്ള രോഗകാരി ചോദിച്ചാൽ ഏതാണ്? ബാക്ടീരിയ ആണ് കേട്ടോ. ക്ഷയരോഗം ഉണ്ടാകാനായിട്ടുള്ള കാരണം ബാക്ടീരിയ ആണ്. അപ്പം ബാക്ടീരിയ ആയിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചെന്തായിരുന്നു? ആ എലിപ്പനി. എലിപ്പനി ഉണ്ടാവാൻ കാരണം എന്താണ്? ബാക്ടീരിയ ആണ്. അപ്പം ക്ഷയരോഗവും എലിപ്പനിയും എന്താണ്? ബാക്ടീരിയ ആണ്. നമ്മളല്ലാതെ പഠിച്ചതോ ഡെങ്കിപ്പനി പഠിച്ചായിരുന്നു. ഡെങ്കിപ്പനി എന്താണ്? വൈറസ് ആണ്. ദെൻ വേറെ പഠിച്ചെന്താണ്? എച്ച് ഐ വി പഠിച്ചായിരുന്നു. എച്ച് ഐ വി എന്താണ്? വൈറസ് ആണ്. നിപ്പ പഠിച്ചായിരുന്നു. നിപ്പ എന്താണ്? വൈറസ് ആണ് അല്ലേ. അപ്പം ഇത് മൂന്നും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ ഡെങ്കിപ്പനി അതിൽ കറക്റ്റായിട്ട് ഓർത്തിരിക്കുക, വൈറസ് ആണ്. എലിപ്പനിയും ക്ഷയവും എന്താണ്? ബാക്ടീരിയ ആണ്. ഇതെല്ലാം നമ്മൾ ചോദ്യപേപ്പർ ഞാൻ അന്നേ പറഞ്ഞായിരുന്നു. നിങ്ങൾക്ക് എക്സ്ട്രാ ഫാർട്സ് റിലേറ്റഡ് ഫാർട്സ് ഒന്നും അങ്ങനെ പറഞ്ഞു തരത്തില്ല. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചു പോകുന്നതനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങൾ കിട്ടും, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മൈൻഡിൽ കിട്ടും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അപ്പം എന്തെങ്കിലും സംശയങ്ങൾ ഈ ഒരു കാര്യത്തിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ജ്ഞാനേന്ദ്രിയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? പല്ലാണ് അല്ലേ. അപ്പം നമുക്ക് ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ചോദിച്ചാൽ ഏതാ പിള്ളേരെ? ആ നമ്മുടെ തൊക്കാണ്. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന ഏത് പേരിലറിയപ്പെടുന്ന കറുത്ത പൊന്ന് എന്ന പേരിൽ അറിയപ്പെടുന്ന ആരാണ്? കുരുമുളകാണ് അല്ലേ. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് ആരാണ്? കുരുമുളകാണ്. ദെൻ നമ്മൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവും അതുപോലെ തന്നെ രാജ്ഞിയും. അത് ഞാനൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാൻ എന്ന് പറയുന്നത് നിങ്ങൾ കുറച്ചൊന്ന് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. എനിക്ക് വേണമെങ്കിൽ ഇതോടെ പറഞ്ഞു പോയാൽ മതി. പക്ഷേ സപ്പോസ് നിങ്ങൾക്ക് അത് അറിയില്ലെങ്കിൽ നിങ്ങൾ അത് തേടി കണ്ടുപിടിക്കണം. അവിടെയാണ് ഓരോ ഉദ്യോഗാർത്ഥിയും മുന്നിലേക്ക് എത്താനായിട്ട് പോകുന്നത്. കറുത്ത പൊന്ന് എന്ന പേര് കാരണം നമ്മുടെ അന്വേഷണങ്ങൾ, ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു സിലബസ് എടുത്ത് വെച്ച് പഠിക്കുകയാണ്. അപ്പം അതിൽ ഞാൻ എല്ലാ കാര്യവും, ഇപ്പം ഞാൻ വേറൊരു അധ്യാപകൻ്റെ കീഴിലാണ് പഠിക്കുന്നത്. ഈ അധ്യാപകൻ എനിക്ക് എല്ലാ കാര്യവും പറഞ്ഞു തരും. ഞാൻ ഏത് പരീക്ഷ എഴുതാനും വിജയിക്കും എന്നുള്ളത് എൻ്റെ വിശ്വാസമാണ്. പക്ഷേ അതങ്ങനെ തന്നെ സംഭവിക്കണമെന്നില്ല. അപ്പം നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പറിന് പുറമെ ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു സിലബസിന് പുറമെ, ഒരു അധ്യാപകൻ നമുക്ക് പറഞ്ഞു തരുന്നതിന് പുറമെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തന്നെ തേടി കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട് അല്ലേ. അപ്പം അതുകൊണ്ടാണ് കൂട്ടുകാരെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം അല്ലെങ്കിൽ അറിയില്ലെങ്കിൽ നിങ്ങൾ തേടി കണ്ടുപിടിക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ സ്വയം ഒരു ഇൻവെസ്റ്റിഗേറ്റർ മോഡലിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് ടോപ്പ് റാങ്കിൽ എത്താനായിട്ട് പറ്റത്തുള്ളൂ. ഏറ്റവും മുന്നിൽ വന്നാൽ മാത്രമേ നമുക്ക് ജോലി മേടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ആ ഒരു രീതിയിൽ വളരെയധികം സീരിയസ് ആയിട്ട് ഇരിക്കുന്നത് 1-2 മണിക്കൂർ ആയിക്കോട്ടെ, ഈ 2 മണിക്കൂർ നിങ്ങൾ അത്തരത്തിൽ മാത്രം നിങ്ങളുടെ പഠനത്തെ മുമ്പോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം കേട്ടോ. കേരളം എന്ന പേര് ഏത് കാർഷിക വിളയുമായിട്ട് ബന്ധപ്പെട്ടാണ്? നമുക്കറിയാം, നമ്മൾ പാട്ട് കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കേൾക്കാറുണ്ടാണ് കേരം തിങ്ങും കേരള നാടെന്ന് പറയും, അല്ലെങ്കിൽ കേര നീരകളാടും, അങ്ങനെ ഒരു പാട്ടില്ലേ. ആ അത് മാത്രം മതി. എന്താണ്? തെങ്ങാണ് എന്ന് നമുക്കറിയാം അല്ലേ. കേരളം എന്ന പേര് ഏത് കാർഷിക വിളയുമായി ബന്ധപ്പെട്ടതാണ്? തെങ്ങാണ്. ദെൻ സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറത്തുവിടുന്ന വാതകം ചോദിച്ചാൽ ഏതാണ്? ആ ഓക്സിജൻ ആണ് അല്ലേ. സൂര്യപ്രകാശവും കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് നടക്കത്തുള്ളൂ? സസ്യങ്ങളുടെ അടുക്കളയിൽ, അടുക്കളയാണ് ഇലയാണ്, ഇലയിൽ എന്തുണ്ട്? ഹരിതകമുണ്ട്. അത് കറക്റ്റായിട്ട് ഓർത്തണം കേട്ടോ. എന്ത് നടക്കത്തുള്ളൂ? ഫുഡ് പ്രിപ്പറേഷൻ നടക്കത്തുള്ളൂ. ആ പ്രിപ്പറേഷൻ്റെ സമയത്ത് ഉണ്ടാകുന്ന പ്രൊഡക്റ്റാണ് ഫുഡാണെന്ത്? ഓക്സിജൻ എന്ന് പറയുന്നത്. ഈ ഓക്സിജൻ ആണ് എന്ത്? പകൽ സമയത്ത്. രാത്രിയിൽ ഈ പ്രകാശ സംശ്ലേഷണം നടക്കുമോ? ഇല്ല. കാര്യപ്രകാശം ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് സംഭവിക്കത്തുള്ളൂ? ആ നമ്മുടെ പ്രകാശ സംശ്ലേഷണം സംഭവിക്കത്തുള്ളൂ. അപ്പോൾ രാത്രി സമയത്തില്ല. രാത്രി സമയത്ത് ഇവരും നമ്മൾ മനുഷ്യരെ പോലെ തന്നെ ഓക്സിജൻ സ്വീകരിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു വിടും. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ട്സ് ആണ് എന്ത്? ഓക്സിജനും അതുപോലെ തന്നെ
നമ്മുടെ ഗ്ലൂക്കോസും. ഈ ഗ്ലൂക്കോസ് പിന്നീട് അന്നതുമായി പറഞ്ഞു തന്നെ ഞാൻ തന്നെ മടുത്തു. കാരണം എന്താ വെച്ചാൽ എത്ര തവണ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട ക്വസ്റ്റ്യൻസ് കണ്ടെന്ന് അറിയത്തില്ല അല്ലേ. അപ്പം ഇനി ഇത് ആവർത്തിക്ക് വിടും. നട്ടെല്ലില്ലാത്ത ഒരു ജീവിയാണ് വണ്ട്. വണ്ടിന് ഒരു നട്ടെല്ലും ഇല്ല എന്ന് ഓർത്തോണം. ORS ലായനി ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഔഷധമാണ്. കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടത് എന്തായിരുന്നു? ആ വയറിളക്ക രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന പ്രതിരോധമാണ് ORS എന്ന് നമ്മൾ കണ്ടായിരുന്നു അല്ലേ. ഇനി കണ്ണാറ കാർഷിക ഗവേഷണ കേന്ദ്രം ഏത് വിളയുമായി ബന്ധപ്പെട്ടതാണ്? വാഴയാണ് കേട്ടോ. വാഴയമത്തായി ചേട്ടാ എന്ന് പറയത്തില്ലേ. അപ്പോൾ വാഴയുടെയാണ് ഇത് കണ്ണാറ കാർഷിക ഗവേഷണ കേന്ദ്രം. അപ്പോൾ ഈ സെറ്റ് പഠിച്ചത് കണ്ണുകളുടെ ശരിയായ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ജീവകം എ. മനുഷ്യ ഹൃദയത്തിന് നാലറകളാണുള്ളത്. ക്ഷയരോഗത്തിന് കാരണമായിട്ടുള്ള രോഗകാരി ബാക്ടീരിയയാണ്. ജ്ഞാനേന്ദ്രിയങ്ങൾ ഉൾപ്പെടാത്തത് പല്ല്. അപ്പോൾ കണ്ണും നാക്കും ചെവിയും തൊക്കും മൂക്കും. ഓക്കെ, ദെൻ ഇത് കറുത്ത പൊന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന എന്താണ്? കുരുമുളകാണ്. കേരളം എന്ന പേര് തെങ്ങ് എന്ന കാർഷിക വിളയിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണ്. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറത്തുവിടുന്ന വാതകം ഓക്സിജനാണ്. നട്ടലില്ലാത്ത ഒരു ജീവിയാണ് വണ്ട്. ORS ലായനി ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഔഷധ വിഭാഗത്തിൽപ്പെടുന്നു. കണ്ണാറ കാർഷിക ഗവേഷണ കേന്ദ്രം ഏത് വിളയുമായി ബന്ധപ്പെട്ടതാണ്? വാഴയുമായി ബന്ധപ്പെട്ടതാണ്. കൂട്ടുകാരെ, നിങ്ങളുടെ പഠനം നല്ല രീതിയിൽ മുൻപോട്ട് പോകട്ടെ. ഈ ഒരു സെക്ഷനൊക്കെ വളരെ സീരിയസ് ആയിട്ട് തന്നെ നിങ്ങൾ കാണണം കേട്ടോ. വളരെ ഞാൻ എല്ലാ ദിവസവും തന്നെ മാക്സിമം ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ സയൻസ് സെക്ഷനിൽ ഞാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഞാൻ മുമ്പത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞതുപോലെ ഇവിടെ ഇപ്പം നല്ല മഴയാണ്, നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് നമുക്ക് കണക്ഷൻസ് ഒന്നുമില്ല, അതായത് ഈ വൈഫൈ കണക്ഷനൊന്നും ഇല്ല. അപ്പോൾ ഈ കണക്ഷനൊക്കെ പ്രോപ്പറായിട്ടൊന്ന് കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, റെഗുലറായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഇപ്പം നമുക്ക് കണ്ടൻറ്റുകളുടെ എണ്ണം കുറഞ്ഞ് വരുന്നത് കേട്ടോ. ഇപ്പം ഡെയിലി ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നുള്ളൂ. ഞാനൊരു 4-5 ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നതാണ് സാധാരണ. അത് പോസിബിൾ ആവാത്തത് ഈ ഒരു മഴയുടെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നിങ്ങൾക്ക് ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. കാണുമ്പോഴേക്കും താങ്ക്.